മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് പണിയാൻ നടപടികൾ ആരംഭിക്കുന്നുവെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഹരീഷ് പേരടി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു കമൻ്റ് എഴുതി, ആ പാലം പണിയുന്ന ജോലി തമിഴ്നാടിനെ ഏൽപ്പിക്കണം. സ്വന്തം നാട്ടുകാരിലും ഭരണനിർവഹണ സംവിധാനത്തിലും ഒരു കേരളീയ പൗരന് അല്ലെങ്കിൽ ഒരു കേരളക്കാരനുള്ള വിശ്വാസമാണ് തമിഴ്നാടിനെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ. ഞാനും അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ പിന്താങ്ങുന്നു. കാരണം തമിഴ്നാടിനെ ഏൽപ്പിച്ചാൽ ഒരുപക്ഷെ അത് സമയബന്ധിതമായി ബലത്തോടെ പൂർത്തിയാക്കും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണമെന്നുള്ള കേരളത്തിൻ്റെ ആവശ്യത്തിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. ഏതാണ്ട് 2016 മുതൽ അല്ലെങ്കിൽ 2015 മുതൽ കേരളം പറയുന്നതാണ്, കേൾക്കുന്നതാണ് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും വരുമ്പോൾ അതിൻ്റെ ബലക്ഷയത്തെ സംബന്ധിച്ചും ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാവരും രഹസ്യമായി പറയുന്നൊരു കാര്യമുണ്ട്, അത് ബ്രിട്ടീഷുകാർ പണിഞ്ഞതുകൊണ്ട് അതിന് വലിയ കേടുപാടുകൾ വരാൻ സാധ്യതയില്ല, അത് കൊള്ളക്കാരായ നമ്മുടെ നാട്ടുകാരിൽ പലരുമാണ് പണിഞ്ഞിരുന്നതെങ്കിൽ അതെന്നേ ബലക്ഷയമുണ്ടായേനെ എന്നതാണ് ജനങ്ങൾ പറയുന്ന കാര്യം. ഹരീഷ് പേരടിയും പറഞ്ഞത് സമാനമായ ഒരു കാര്യമാണ്. അതായത് 2019 പറഞ്ഞതാണെങ്കിൽ പോലും കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ഇപ്പോഴും ഒരു പുതിയ ഡാം ഉണ്ടാക്കുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്. പക്ഷേ നിർമ്മാണ ചുമതല തമിഴ്നാടിന് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പാലാരിവട്ടം പാലത്തിൻ്റെയും കോഴിക്കോട് KSRTC ബസ് സ്റ്റാൻഡിൻ്റെയും അനുഭവത്തിൽ നിന്ന് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പറയുകയാണ്, തമിഴ്നാടാവുമ്പോൾ അവർ നല്ല ഡാമുണ്ടാക്കും, കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനമായി കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ഡാമിൽ വെള്ളത്തിന് നിരോധനം ഏർപ്പെടുത്തേണ്ടി വരും. കേരളത്തിൻ്റെ പലതിൻ്റെയും നിർമ്മാണ പ്രക്രിയ, അതിൻ്റെ ക്വാളിറ്റി, അതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വർത്തമാനകാലത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഹൈവേയുടെ പല ഭാഗങ്ങളിലും ഇല്ല ചൂടുവെള്ളം വീണ് കുമിള വന്ന് പൊട്ടുന്നത് പോലെ അതിൻ്റെ പല കഷ്ണങ്ങളായി എല്ലാം ഇളകിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞ പല കെട്ടിടങ്ങളും ചോർന്നൊലിക്കുന്നുണ്ട്. എൻ്റെ മണ്ഡലത്തിലെ ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസ് പണിതീർന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 2-3 വർഷമേ ആയുള്ളെങ്കിലും മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് പോകില്ല. ജീവനക്കാർക്കെല്ലാം വെള്ളച്ചാട്ടത്തിനടിയിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു സുഖത്തോടെയും ഒരു കുളിരോടെയും ജോലി ചെയ്യാൻ കഴിയും. ഒരു വാർത്ത വന്നിരുന്നു, ആ വാർത്തയ്ക്ക് മറുപടിയായി നടപടിയെടുക്കുമെന്നും പരിശോധിക്കാൻ ആളിനെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും പറയുന്നത് കേട്ടു. ഏതായാലും അത് അതോടുകൂടി അങ്ങ് അവസാനിച്ചു. നമ്മുടെ നാട്ടിൽ ഒരു കുറേ ഈ ടോയ്ലറ്റുകൾ ഉണ്ടാക്കി, ആരുണ്ടാക്കി ആരാണിത് കണ്ടുപിടിച്ചതെന്നൊന്നും അറിയില്ല. ആയിരക്കണക്കിന് എണ്ണം ഉണ്ടാക്കിയിട്ട് ഇപ്പം അതിൻ്റെ ഒന്നും പൊടി പോലും കണ്ടുപിടിക്കാനില്ല. പല റോഡിൻ്റെ സൈഡിലുള്ള കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെയും സ്ഥിതി ഇതാണ്. കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ പേരിന് മുന്നിൽ ഹൈടെക് എന്നൊരു വാക്കും കൂടി ചേർത്ത് 10,000 രൂപയ്ക്ക് കിട്ടുന്ന ഒരു വൈഫൈ കണക്ടിവിറ്റിയും എടുത്തു വെച്ച് അത് 15 ദിവസം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ കേന്ദ്രങ്ങളെല്ലാം ഒന്നെങ്കിൽ പട്ടി പെറ്റി കിടക്കുന്ന സ്ഥലങ്ങളോ അല്ലെങ്കിൽ അടുത്തുള്ള കടക്കാർക്ക് വേസ്റ്റുകൾ കൊണ്ടുവന്ന് അവിടെ ചവറായി കൂനയായി ഇടാനുള്ള സ്ഥലങ്ങളോ ആയി അങ്ങ് അവസാനിക്കാറുണ്ട്. ഡാം ഏൽപ്പിച്ചാലും ഇതിൻ്റെ വേറൊരു വേർഷനായിരിക്കും നടക്കാൻ പോവുകയെന്നാണ് ഹരീഷ് പേരടി പറയുന്നത്. ഞാൻ ഒരു ഘട്ടം കൂടി മുന്നോട്ട് കയറി പറയുന്നു, പറ്റുമെങ്കിൽ ബ്രിട്ടീഷുകാരെ കൊണ്ട് തന്നെ ഈ ഡാം പണിയിക്കണമെന്ന്. ഒന്നുമല്ലെങ്കിൽ അവരൊരു വലിയ തുക ഈടാക്കിയാലും അതിൽ തൊട്ട് നക്കാനും അതിലെന്തെങ്കിലും കൈയിട്ട് വരാനും അവർ ശ്രമിക്കില്ല. നമ്മുടെ നാട്ടിലാണ് ഇത് നടക്കുന്നതെങ്കിൽ 5 വർഷം കൊണ്ട് പണിയേണ്ടത് 25 വർഷമായാലും പൂർത്തിയാകില്ല. പിന്നെ അതിനകത്തുണ്ടാകുന്ന അഴിമതിയും പണി തീരുമ്പോൾ തന്നെ അത് പൊളിഞ്ഞു വീഴുന്നതും ബലക്ഷയത്തിൻ്റെ കാര്യവുമൊക്കെ ആയിരിക്കും പിന്നെ വാർത്തയാവുക. കഴിഞ്ഞ മണിക്കൂറിൽ എന്നെ കാണാൻ ഒരു കുടുംബം വന്നിരുന്നു. ഞങ്ങളുടെ നാട്ടിലുള്ള മരങ്ങാട്ട് പത്മനാഭൻ എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഓർമ്മയ്ക്കായി ഒരു കെട്ടിടം പണിയുന്നതിന് ഒരു നിശ്ചിത തുക പഞ്ചായത്തിന് നൽകാൻ സന്നദ്ധമായിട്ടാണ് അവർ കഴിഞ്ഞ 3-4 വർഷമായി പിന്നാലെ നടക്കുന്നത്. അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ 2 ഓർമ്മദിനമാണ്. അവർ കൊടുക്കാമെന്ന് പറഞ്ഞ കാശ് സ്വീകരിക്കാൻ പോലുമുള്ള ഒരു നടപടിക്രമം 2 വർഷമായിട്ടും ആയില്ല. ഞങ്ങളൊരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായി ഒരു സ്കൂളിൽ ഒരു പ്രതിമ പണിഞ്ഞു കൊടുക്കാൻ തീരുമാനിച്ചു. കരുനാഗപ്പള്ളിയിലെ തഴവ എന്ന് പറയുന്ന സ്ഥലത്ത്
തഴവ AVHS എന്ന് പറയുന്ന സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് തഴവ മുത്തശ്ശി എന്ന് പറയുന്ന ഇവിടുത്തെ പൈതൃകവും പാരമ്പര്യവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വൃദ്ധയായ ഒരു മാതാവ് തഴപ്പായും കൊണ്ട് ചന്തയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ തഴപ്പ നെയ്യുന്ന ഒരു പ്രതിമയാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അതിന് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ രാജേന്ദ്രൻ സാറെന്ന് പറയുന്ന നല്ലൊരു ശില്പി കൂടിയായ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. അതിൻ്റെ കാശ് ഒരു 1,00,000 രൂപയോളം വരുന്നത് ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ സമാഹരിക്കാനും തീരുമാനിച്ചു. ഇതിനു മുമ്പ് അവിടെ ഒരു ലൈബ്രറി പണിയാനും ഞങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറായിരുന്നു. ആ കാശ് ഞങ്ങൾക്ക് നിർവഹിക്കാൻ ഒരു അനുവാദം തരണം, അല്ലെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾക്കൊരു അനുവാദം തരണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് ഞങ്ങൾ സ്കൂളിൽ കൊടുത്തു. സ്കൂളിൽ നിന്ന് അത് DD പോയി, അവിടെ നിന്ന് അത് DPA പോയി, അവിടെ നിന്ന് അത് സെക്രട്ടറിക്ക് പോയി. എല്ലാവരും കണ്ട് മുകളിൽ പോയി. 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്ന മറുപടി, അത് ആരുടെ വിഗ്രഹമാണ്, അത് എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നത് എന്നതടക്കമുള്ള എവിടുത്തെയോ ഒരു സെക്ഷൻ ക്ലർക്ക് എഴുതിയ കുറച്ച് കുറിപ്പുകളടക്കമാണ് തിരിച്ചു വന്നത്. കാശായി കൊടുത്താൽ പോലും സർക്കാരിൽ സ്വീകരിക്കാനുള്ള സംവിധാനമില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ സന്നദ്ധ സഹായം അങ്ങോട്ട് പോലും സ്വീകരിക്കാൻ ഒരു സംവിധാനവും ഇല്ലാത്ത ഒരു മേഖലയിൽ ഈ പറഞ്ഞതുപോലെ ഡാം തുടങ്ങിയാൽ, ഹരീഷ് പേരടി പറഞ്ഞതുപോലെ, ഇതിൻ്റെ നിർമ്മാണ ചുമതല തമിഴ്നാടിനെയോ ബ്രിട്ടീഷുകാരെയോ ഏൽപ്പിക്കുന്നതായിരിക്കും ഉചിതമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ പൂർണ്ണ മനസ്സോടെ പിന്താങ്ങുന്നു.